ഹായ് ഹലോ, ഇന്ന് നമ്മുടെ സനയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഔട്ട്ലൈൻ പെന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ MRP 255 കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ വർക്കാവും എന്നുള്ളത് എനിക്കറിയത്തില്ല. സനയ്ക്ക് കൊടുത്തിട്ട് എങ്ങനെ വർക്കാവും എന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളർ ഷെയ്ഡുണ്ട്. അവൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ല എന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ നമുക്ക് കൊടുത്തു നോക്കാം. സന, ദിസ് ഈസ് യുവർ ഗിഫ്റ്റ്. ഇഷ്ടപ്പെട്ടോ? ട്രൈ ചെയ്ത് നോക്കിയാലോ? സന, നിന്റെ ഫേവറേറ്റ് കളർ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? ആദ്യം സ്കൈ ബ്ലൂ എടുക്കാം. എൻ്റെ ഫേവറേറ്റ് അതാ. ഇത് ആദ്യം ഒന്നും കാണില്ല, നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്യണം. അപ്പം സൂപ്പറല്ലേ? അപ്പോൾ അടിപൊളി ഔട്ട്ലൈൻ പെൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സനയ്ക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് സന, അപ്പോൾ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.